തളിപ്പറമ്പിൽ എക്സൈസിന്റെ മയക്കുമരുന്ന് വേട്ട. 2 ഗ്രാമിലേറെ MDMAയുമായി യുവതിയും യുവാവും പിടിയിൽ. പട്ടുവം കുന്നരു സ്വദേശി മുജീബ് റഹ്മാൻ, കർണാടക കൊടേകര സ്വദേശിനി മൈനാസ് മുഷ്കാൻ എന്നിവരെയാണ് തളിപ്പറമ്പ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ജെ ജോസഫിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. ജോയിന്റ് എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗം PV ശ്രീകുമാറിന് നൽകിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് MDMAയുമായി 2 പേരും പിടിയിലാവുന്നത്. MDMA വിതരണ ശൃംഖലയിലെ പ്രധാന കണ്ണികളാണ് ഇവരെന്ന് എക്സൈസ് സംഘം പറഞ്ഞു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് അസീസ്, VV ബിജു, പ്രിവന്റീവ് ഓഫീസർ ഉല്ലാസ് ജോസ്, TV വിജിത്ത്, സിവിൽ എക്സൈസ് ഓഫീസർ M കലേഷ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ N സുജിത, സിവിൽ എക്സൈസ് ഓഫീസർ M പ്രകാശൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ തളിപ്പറമ്പിലെ ഹോട്ടൽ റൂമിൽ വെച്ച് പിടികൂടിയത്. തളിപ്പറമ്പ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. AJNet ന്യൂസ്, തളിപ്പറമ്പ്.